ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു പരിപ്പ് കറിയാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും വളരെ പെട്ടെന്ന് തന്നെ ചപ്പാത്തിക്കും ചോറിൻ്റെ ഒക്കെ കൂടെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു പരിപ്പ് കറിയാണ്. കുക്ക് ഹൗസിൻ്റെ മറ്റൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ 1 കപ്പ് 250 ml ഒരു കപ്പ് പരിപ്പ് ഒന്ന് കഴുകി കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. കുതിർക്കേണ്ട ആവശ്യമില്ല, കുതിർക്കാതെ തന്നെ കുക്കറിലൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. പരിപ്പ് വേവാനുള്ള വെള്ളവും ഒഴിച്ചിട്ട് ലേശം ഉപ്പും കൂടി ഇട്ടിട്ടാണ് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. കുക്കറിലല്ല വെക്കുന്നതെന്നുണ്ടെന്നില്ല, ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടാണ് വെക്കുന്നതിന് ഇത് തിളച്ച് പതച്ച് പൊങ്ങി പുറത്തേക്ക് പോകാതെ ഇരിക്കും. പരിപ്പ് വേവിച്ച് വെച്ചതിന് ശേഷം ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു 3 ചെറിയ സവാള അരിഞ്ഞത്, 3-4 വെളുത്തുള്ളി ചതച്ചതും എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകുമാണ് എടുത്തേക്കുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ആദ്യം വെളുത്തുള്ളി ഒന്ന് വഴറ്റണം. അതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയാണ്, അതും ഒന്ന് വഴറ്റണം. സവാള പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റുവാണെങ്കിൽ സവാള പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നതിന് വരെ ഒന്ന് വഴറ്റണം. ഈ ഒരു ടൈമിൽ തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ തക്കാളി എടുത്തിട്ടില്ല. വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് സവാളയും പച്ചമുളകും ഒക്കെ നെയ്ക്കകത്തിൽ വഴറ്റി ചേർക്കാവുന്നതാണ്. ഇതിനി ഒന്ന് തിളച്ച് വരണം. ഇച്ചിരി തിക്കായതുകൊണ്ട് ഞാൻ ലേശം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, പെരുംജീരകമല്ല, ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകപ്പൊടിക്ക് പകരം ജീരകമായിട്ടും ചേർത്ത് കൊടുക്കാം. ആദ്യം വഴറ്റുന്നതിന് മുന്നേ ജീരകം പൊട്ടിച്ചതിന് ശേഷം സവാളയും വെളുത്തുള്ളിയൊക്കെ വഴറ്റി അങ്ങനെ എടുക്കാവുന്നതാണ്. ലാസ്റ്റ് ഇതിലേക്കൊന്ന് കടുക് താളിച്ച് കൊടുക്കുന്നുണ്ട്.
വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം നല്ല കോമ്പിനേഷൻ തന്നെയാണ്. ലേശം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞ കളറിൻ്റെ മുകളിലൊരു ചെറിയ ചുവപ്പ് നിറം അങ്ങനെ വരാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്.